ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ട്രെക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ നമ്മളെ ബന്ധുക്കൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. ആ ഏരിയയിൽ കൂടി നമ്മളൊന്ന് ചുറ്റാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് വന്യജീവികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. വലിയ അപകടകരമായിട്ടുള്ള വന്യജീവികളൊന്നും ഇല്ലെങ്കിലും പന്നി, കുറുക്കന്, അതേപോലെ മെരു, ഈ ഇത്തരം ജീവികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തൂടെയാണ് ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള പ്രയാണം തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങനെ പോവാം. ഇല്ല ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 8 കിലോമീറ്ററോട് നടന്നു കഴിഞ്ഞാൽ നടന്നിട്ടാണ് കാട് തുടങ്ങുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്നി, മാന്, ആന, പുലി ഒക്കെ വെള്ളം കുടിക്കുന്ന സ്ഥലമാണിത്. ഇതൊക്കെ വലിയ കാട് തന്നെയായിരുന്നു. ഇവിടേക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി. ഇവിടെയുള്ള കാടുകളെ കുറേയൊക്കെ വെട്ടി തെളിയിച്ച് ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ കുളമൊക്കെ ഉണ്ടാക്കുകയാണ്. ഇവിടെയാണ് ഈ പന്നി, മെരു ഇവരൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണിത്. ഇത് കെട്ടിയിരിപ്പോൾ ഇവിടെ എന്തോ മീനിൻ്റെ എന്തോ കൃഷിയൊക്കെ തുടങ്ങാനുള്ള എന്തൊക്കെ പദ്ധതിയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ പോകുന്ന അതല്ല മോനെ, ആടെ മുള്ളായിരിക്കും, അല്ലെ കൊടുവാളച്ചാൻ കൊണ്ടുവരണ്ടേ. ഇയാളാണ് നമ്മളെ മെയിൻ ഓപ്പറേറ്റർ. ഇയാളാണ് വെടിയും കുത്തി പോകുന്നത് കാട്ടുചാലാണ്. ഇതാ ആദ്യത്തെ വന്യജീവി നമ്മൾ കണ്ടു. അത് കലമാനാണെന്ന് സംശയമുണ്ട്. ഇതാ ഓടി പോകുന്നുണ്ട്. നമ്മുടെ കാട് വിടുന്നിട്ട് ആരംഭിക്കുന്നുണ്ട്. ഈ മതിലിൻ്റെ അപ്പുറത്തൊട്ടാണ് കാട് തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ പോയിട്ട് വന്യജീവിനൊക്കെ നമ്മൾ കാണണോ നോക്കണം. ഓക്കെ, ഇനി ഞാൻ മുന്നിൽ അടിക്കൂലേ. മൂപ്പന് പേടിയെ തുടങ്ങി. അല്ല, നമ്മള് ആട്ടെ നേരെ പോവല്ലേ. അടാ ഒരു ഏർമാട് ആടെ ഉണ്ട് കേട്ടോ. നല്ല ദാഹിക്കുന്ന മൂപ്പൻ ഇപ്പോഴേ വെള്ളം കൂടി തുടങ്ങിക്ക്. മൂപ്പൻ കൊഴിഞ്ഞിക്ക് ഒരു 500 മീറ്റർ നടന്നപ്പോഴേക്ക് മൂപ്പൻ കൊഴിഞ്ഞി. മൂപ്പൻ നോക്കണ്ടേ. മോനോട്ടാ വേഗം നടക്കേ. നമ്മൾ കാട്ടിനുള്ളിൽ വലിയൊരു കോറി കാണുന്നുണ്ട്. ഇതിൽ പുയൊക്കെയാണ്. ചിലപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യം പെട്ടിട്ടുള്ള ഒരിതാണ്. അപ്പോൾ കാടാണ്. നമുക്ക് പോണു. മുതലൊന്നുമില്ലല്ലോ.
മീനുണ്ടാവുന്നെങ്കിലും ആ കുളത്തിൽ ഇവിടെ ഒരു കുളമുണ്ട്. ആ ഈ വെള്ളം കിട്ടതാ. മീനുണ്ടോ? മീനല്ലേ മീനുണ്ടോ ചിലപ്പോ. മീനാണത്. ഇപ്പം ഇതൊരു സാധനം നമ്മൾ കാണുന്നത്, ഇത് തവള വെള്ളത്തിൽ മുട്ടിട്ട് വെച്ചിട്ട് ഇത് വിരിയാനായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ വെള്ളത്തിൽ ചെറിയ ചെറിയ ബബിൾസ് ആയിട്ട് ഇങ്ങനെ കാണുന്നത്. പോരട്ടാ ചങ്ങായി കൊയങ്ങി പോയിട്ടുണ്ടെന്നാ തോന്നുന്നത്. മൂപ്പൻ കൊയങ്ങി പോയിക്ക് എന്താന്ന് അറിഞ്ഞൂടാ. വെള്ളം കുടിച്ചിട്ട് എവിടെ എത്തിയില്ല. ഇതവിടെ നമ്മൾ ഏർമാടാണ്. ഇതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വെറുതെ വന്ന് ഇരുന്ന് ഒരു എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ് ഏർമാടം. നമ്മളെ മോനിട്ടനെ തൈമ കയറുന്നുണ്ട്. യെസ് കയറിക്കോളി. നല്ല ഫോട്ടോ എടുക്കാമല്ലോ ആടുന്നില്ലേ. പൊട്ടി വെക്കരുത്. അല്ല പൊട്ടി വെക്കുകയൊന്നുമില്ല, നല്ല ഉറപ്പുള്ള മരാണ് ആ വെച്ചതൊക്കെ. ആ അതാ കിഡിലെ മരാണത്. ഒരു കയറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഫോട്ടോ ഇത് പിടിക്കാണ്ടില്ലേ. ഇപ്പൊ നമ്മൾ ഏർമാടാണ്. അപ്പോൾ അതൊക്കെ ഫ്രീ ഉള്ള സമയത്ത് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ ഉച്ചക്ക് എപ്പോൾ വന്നാലും നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. ഓക്കെ നമ്മൾ ഇരിക്കല്ലേ, ഉറപ്പാകുകയോ. പക്ഷെ അപ്പുറത്തെ ബാക്ക് അല്ല ഞാൻ ഇരിക്കാനാവില്ല. അവിടെ ഉണ്ടല്ലേ സീറ്റ്. നമ്മള് പഴം കഴിക്കാണ്. നമ്മളെ അച്ചപ്പവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം സെറ്റാക്കാണ് നമ്മള്. പഴം കഴിക്കാണ്. ആന്നാ ഇത് പഴം എടുക്ക്. ഏടാ സാധനം എടേ കേട്ടോ. ഒന്നെടുക്കട്ടോ. മറ്റേ വീഡിയോ കാണട്ടെ ചേച്ചി. രണ്ടെണ്ണം എടുക്കുന്നു. എനിക്കത്ര 4 പോലെ അധികം മൊത്തായിട്ട് വാങ്ങണല്ലേ. നല്ല പഴല്ലേ, മധുരണ്ട്. വെറൈറ്റി പഴാണ്. ആദ്യമായിട്ട് നമ്മള് പോകുന്നത് പെരുന്നാളിന് പോത്തോടിയ പോകും. ഇങ്ങോട്ട് കയറിയോ? പിന്നെ ഉള്ളിൽ കൂടിയാ പോയത്. ഷമീർക്കാകല്ലേ, ഷമീർക്കാക പോത്ത് ഓടിയൊരു പോത്തിന് വെള്ളം കൊണ്ടുപോയി കുറച്ച്. വെള്ളം കുടിച്ചപ്പോ അതിന്റെ സ്റ്റാമിന പിന്നെ ഓടി. നമ്മളെ ഷമീർക്ക നമ്മളെ കൂട്ടത്തിൽ വിറ്റ് അറിയുന്നൊരു ആശാനം കൂടിയാണ് നമ്മളെ മൂപ്പൻ കേട്ടോ. ഈ അണിച്ചിരുന്നത് നല്ല വിറ്റാ. ഇതിൻ്റെ ഒരു ഏറ്റവും ടോപ്പാണെന്ന് പറഞ്ഞു കൊടുത്തു. ഈ മലന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ എന്തോ ഒരു ഒഴിഞ്ഞ സ്ഥലമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ എന്താ നിങ്ങൾ നോക്കുക.
നല്ല മരങ്ങളെല്ലാം തണലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കിടന്നുറങ്ങാൻ നല്ല സുഖമായിട്ട് ഇവിടെ. ഇതാണ് ഇരുവിടാണ്. ഒന്നുമില്ല അവിടെ. പന്നിന്റെ കൂടെ ഉള്ള സ്ഥലമാണ്. കുറെ ഗുഹകളൊക്കെ നമ്മൾ കാണുന്നു. എന്ത് ചെയ്താ ഗുഹ? ഇതിലൊക്കെ എന്തോ ഉണ്ടോ? നമ്മൾ എസ്റ്റേറ്റ് ആണെങ്കിലും നല്ല കാടുണ്ട് കേട്ടോ ഇതിലങ്ങനെ. അതിൽ വലിയൊരു കോറിയുണ്ട്. ആ കോറിൻ്റെ അടുത്തേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറേ നടക്കാനുണ്ട് ആ കോറിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിലെല്ലാം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയൊന്നും ഇടുന്നില്ല. ഒരു ഫാസ്റ്റ് ആണല്ലോ. തീറ്റയെ ഓർമ്മ ഉള്ളല്ലേ മോനിട്ടാ എനിക്ക്. ഇതിനിടയിൽ വലിയൊരു ഒഴിവ് കാണുന്നുണ്ട്. അവിടെയൊക്കെ ദൂരത്തൊക്കെ എന്തോക്കെ കാണുന്നുണ്ട് കേട്ടോ. അവരെ ചെറിയ തുളയൊക്കെ കാണുന്നുണ്ട്. വന്യമൃഗങ്ങൾ നമ്മൾ പോയി നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടാനുള്ള ആരോഗ്യം ഉണ്ടല്ലോ നോക്കാം. ഉള്ള ജീവനും കൊണ്ട് ഓടില്ലാണ്ട് എന്ത് ചെയ്താ ഗുഹകൾ ചെയ്യാതെ. അവിടെ പന്നി നല്ല വഴി കാണുന്നുണ്ട്. ആടെന്തോ ഉണ്ട്. ഇതിലൂടെ ഇറങ്ങി പോകുന്ന സംവിധാനമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇതാക്കുന്ന നല്ലൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. എന്തോ പന്നിൻ്റെതോ അങ്ങനെ എന്തോ കുഴികളൊക്കെ ആണിത്. ഈ കായലിന്റെ ഇടയിലാട്ടോ ഉള്ളത്. ഇത്രയും സാഹസികമായിട്ട് ചിലപ്പോ ആ തലക്കരയൊക്കെ അങ്ങോട്ട് അങ്ങനെ ഉണ്ടാവും. നല്ല വഴിയൊക്കെ കാണുന്നുണ്ട് അല്ലേ. ഇത്ര ഭംഗിയാക്കി ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടില്ലേ. നല്ല സൗകര്യം ഈ കായലിന്റെ ഇടയില്. പന്നി വേക്ക് തരുന്ന വരുന്ന നോക്കിയേ. ഒന്ന് കൊടുക്ക്. ഇതിന്റെ അങ്ങോട്ടൊന്ന് എടുത്തു ഇങ്ങനെ ഇറങ്ങിപ്പോവാനതാ. ഇവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനുള്ള നല്ല സ്ഥലങ്ങളൊക്കെ അതാ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. കിടക്കാനൊക്കെ സെറ്റാണ്. ഇപ്പം അടുത്തതായിട്ട് ഒന്നും കൂടി നമ്മളിതാ അങ്ങനെ കാണുന്നുണ്ട്. ഇതാക്കുന്ന ഒരു ഗുഹ. എന്തെങ്കിലും ഉണ്ടോന്ന് ആദ്യം നോക്കണേ. നല്ല തണുപ്പ് കിട്ടി. നല്ല ഇരിക്കാൻ പറ്റിയ സൗകര്യം ഉണ്ട് കേട്ടോ. അതോട്ട് പിന്നെ നമ്മൾ പന്നികളെ കാണുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിചാരിച്ചാൽ നമ്മൾ നേരത്തെ അങ്ങോട്ട് കയറി വന്നത്. പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. നിരാശയാണ് ഫലം. അപ്പം നമുക്ക് ഇനി ഇവിടെ ഒരു കോറുണ്ട്. ആ കോറിൻ്റെ വിശേഷവുമായിട്ട് അടുത്ത വീഡിയോ നമുക്ക് കാണാം.